നിങ്ങൾ വെറുതെ ഇരിക്കാൻ ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോഴുമെല്ലാം നിങ്ങളുടെ ജോയിൻസിൽ നിന്നും ഒരു ക്ലിക്ക് അല്ലെങ്കിൽ ഒരു ക്രാക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? കൂടുതലായിട്ടും നിങ്ങളിത് കേട്ടിട്ടുണ്ടാവുക കാൽമുട്ടിൽ നിന്നായിരിക്കും. ഇതൊരു വലിയ പ്രശ്നമാണോ, പേടിക്കേണ്ടതുണ്ടോ? നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് എയർ ബബിൾസ്, അതായത് നിങ്ങളുടെ ജോയിൻസിന്റെ സോഫ്റ്റ് ടിഷ്യൂസിലേക്ക് എയർ ബബിൾസ് കടക്കുമ്പോൾ ഈ ഒരു സൗണ്ട് ഉണ്ടാകും. ഇതാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇതിന് പെയിൻ ഉണ്ടാകില്ല, സൗണ്ട് മാത്രമായിരിക്കും ഉണ്ടാവുക. രണ്ടാമതായിട്ട് ബോൺസ് റബ്ബിംഗ്, അതായത് രണ്ട് അസ്ഥികൾ തമ്മിൽ ഉരസുന്ന സമയത്ത് ഈ സൗണ്ട് ഉണ്ടാകും. ഇതിന് പെയിൻ ഉണ്ടാകും, അതുപോലെ തന്നെ ഇത് ആർത്രൈറ്റിസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് ലിഗമെന്റ് സ്നാപ്പിംഗ്, അതായത് ഒരു അസ്ഥി മറ്റൊരു അസ്ഥിയുടെ പ്രതലത്തിലേക്ക് തെന്നി മാറുക. ഇതിനും നല്ല പെയിൻ ഉണ്ടാകും. ഇത് ലിഗമെന്റ് സ്പ്രെയിന് കാരണമാകും. നമ്പർ 4 ടെൻഡൻസ് മൂവിംഗ്. ജോയിൻസിന്റെ താഴെയുള്ള അസ്ഥിയുടെ പ്രതലത്തിലേക്ക് ടെൻഡൻസിന്റെ മൂവ്മെന്റ് വരുമ്പോഴും ഈ ഒരു സൗണ്ട് ഉണ്ടാകും. ഇനി ഈ സൗണ്ട് പേടിക്കണോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ, യാതൊരു ഡിസ്കംഫർട്ടോ പെയിനോ ഇല്ലെങ്കിൽ ഇത് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ സൗണ്ടും പെയിനും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്.